ഓക്കെ, മാതാജി. ഹരേ കൃഷ്ണ. ജ്ഞാനശാസ്ത്രവിചാരണൈകനിപുണോ സദ്ധർമ്മസംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനെ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണപദാനുവചനാനന്ദേനമത്താലികോ വന്ദേ രൂപസനാതനോ രഘുയുഗോ ശ്രീജീവഗോപാലകോ. ശ്രീകൃഷ്ണ. ഇന്ന് നമ്മള് അധ്യായം 18, അധ്യായം 17, 18 ഭാവഭക്തിയെ കുറിച്ചാണ് ഭക്തിരസാമൃത സിന്ധുവില് വർണ്ണിക്കുന്നത്. അപ്പൊ ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം. ഇപ്പം ഇവിടെ ഹർഷോന്മത്ത പ്രേമത്തിലുള്ള, അതായത് ഭാവഭക്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 9 സ്വഭാവങ്ങളാണ് ഇദ്ദേഹത്തിന് കാണുന്നത്. സവിശേഷ ഗുണങ്ങളാണ് ഇവിടെ രൂപഗോസ്വാമി വർണ്ണിക്കുന്നത്. അപ്പൊ ആദ്യത്തത് ശാന്തി. ശാന്തി എന്ന് പറഞ്ഞാൽ അസ്വസ്ഥതകൾക്കിടയിലും സഹിഷ്ണുതയോടെയും ക്ഷമയോടെയും തുടരുന്നു. അവ്യർത്ഥകാലത്വം. തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. ഫുൾ ടൈം 24 മണിക്കൂർ ഉണ്ടെങ്കിൽ അതിൽ 1 സെക്കൻഡ് പോലും ഭഗവത് സേവനത്തിൽ നിന്ന് പിരിഞ്ഞ് നിൽക്കില്ല. അപ്പൊ നമ്മള് നാമം ജപിക്കും, 16 മാല ജപിക്കും, പിന്നെ നമ്മൾ ചില ക്ലാസ്സുകൾ കേൾക്കും, പിന്നീട് എന്താണ് നമ്മൾ ആരതി അതൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് 24 മണിക്കൂറിൽ എത്ര മണിക്കൂറാണ് നമ്മൾ ഭഗവാന് വേണ്ടി ഈ സേവനങ്ങൾ ചെയ്യുന്നത്? ബാക്കിയുള്ള മണിക്കൂർ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ബാക്കിയുള്ളപ്പോൾ നമ്മള് ഭൗതികമായിട്ടുള്ള നമ്മുടെ കടമകളൊക്കെ ചെയ്യുമ്പോൾ ഭഗവാനെ മറന്നുപോകും. കൂടാതെ രാത്രി പിന്നെ കുറെ സമയം ഉറങ്ങിപ്പോകുന്നു, അവിടെയും നമ്മൾ ഭഗവാനെ മറന്നു. പക്ഷെ ഭാവഭക്തിയിൽ ഒരു വ്യക്തി അവ്യർത്ഥ കാലത്വം, തന്റെ സമയം മുഴുവനും 1 സെക്കൻഡ് പോലും നഷ്ടപ്പെടുത്താതെ ഭഗവാന്റെ സേവനം ഉപയോഗിക്കാൻ ഉത്സുകനായിട്ടിരിക്കുന്ന വ്യക്തിയാണ്. ഒരു സവിശേഷതയാണ്, അങ്ങനെയുള്ള ഭാവഭക്തിയിലെത്തിയ ഒരു വ്യക്തിയുടെ ഒരു സ്വഭാവമാണ്. പിന്നെ ശാന്തി എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞ? അസ്വസ്ഥതകൾക്കിടയിലും സഹിഷ്ണുതയോടെ ക്ഷമയോടെയും തുടരുന്നു. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ചിലപ്പോ നമുക്ക് ഭൗതികമായിട്ടുള്ള ക്ലേശം വളരെയധികം താങ്ങുന്നതിലും അപ്പുറമായിട്ടുള്ള ക്ലേശമായിരിക്കും നമുക്ക് വരുന്നത്. നമ്മള് ത്രിവിധ ക്ലേശങ്ങൾ പല രീതിയിൽ നമ്മൾ അലട്ടും. അപ്പൊ ഇങ്ങനെ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോ അതിലൊന്നും അസ്വസ്ഥനാവില്ല. സഹിഷ്ണുതയോടെ ക്ഷമയോടെ തുടരും. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മൾ പറയുന്ന പരിഷത്ത് രാജാവ്. 7 ദിവസത്തിനുള്ളിൽ മരണപ്പെടും എന്ന് കേൾക്കുമ്പോൾ തന്നെ സാധാരണ ഒരു വ്യക്തി മരിക്കാൻ പോകുന്ന അറിയുമ്പോ എന്തായിരിക്കും? ആകെ വെപ്രാളമായിരിക്കും. ഇനി തന്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്തെന്നറിയാതെ കിടന്ന് നെട്ടോട്ടമായിരിക്കും. പക്ഷെ ആ ഒരു അവസ്ഥയില് പരിഷത്ത് രാജാവിന്റെ ആ ഒരു ഭാവം എന്തായിരുന്നു? ആ ശാപമെല്ലാം ഏറ്റുവാങ്ങി അദ്ദേഹം ഗംഗാതീരത്തിരുന്ന് ആ മഹർഷിമാരോട് ചോദിക്കുകയാണ്, താൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? തന്റെ മരണം അടുത്തു, താൻ ഈ അവസാന കാലത്ത് എന്ത് ചെയ്യണം? അങ്ങനെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രയും അസ്വസ്ഥതയുടെ ഇടയിലും സഹിഷ്ണുതയോടെ ക്ഷമയോടെ തുടരുന്ന വ്യക്തിയായിരിക്കും നമ്മുടെ ഈ ഒരു വ്യക്തിയുടെ, ഹർഷോന്മത്ത പ്രേമിയുടെ ഒരു സ്വഭാവമാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞു, ഒരു സമയം പോലും വെറുതെ കളയില്ല. മൂന്നാമത് വിരക്തി. ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. ഭൗതികമായിട്ടുള്ള ഒന്നിനോടും ഒരു താല്പര്യം കാണില്ല. പൂർണ്ണമായി വിരക്തനായിട്ടിരിക്കുക. അതിന് ഉദാഹരണം ഇവിടെ പറയുന്ന ഭരത രാജാവാണ്. ഭരത മഹാരാജാവ് ഇത്രയും ഐശ്വര്യവും ഭാര്യയും മക്കളും എല്ലാം സ്ഥാനവും എല്ലാം ഉണ്ടായിട്ടും അദ്ദേഹം അത് ഭഗവാനോടുള്ള ആസക്തി കാരണം എല്ലാം ഉപേക്ഷിച്ചു പോവുകയാണ്. അപ്പൊ അത് ഉപേക്ഷിക്കുന്നത് ഇവിടെ ശാസ്ത്രത്തിൽ ആ ഒരു ഉദാഹരണം പറയുന്നത് അസ്പർശ്യമായ വിസർജ്യത്തെ എന്ന പോലെ. അതായത് നമ്മൾ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ നമ്മളത് എന്താണ് എന്ന് നോക്കാതെ തിരിഞ്ഞു നോക്കാതാണ് പോകുന്നത്. അതേപോലെ അത്രയും ലാഘവത്തോടു കൂടിയാണ് അദ്ദേഹം തന്റെ ഈ ഭൗതികമായിട്ടുള്ള എല്ലാ വിട്ടെറിഞ്ഞു പോകുന്നത്. അത്രയ്ക്ക് വിരക്തിയായിരിക്കും. ഭൗതികമായിട്ടുള്ള എല്ലാ ആകർഷണത്തിൽ നിന്നും വിരക്തിയായിരിക്കും. നമുക്ക് ചിലപ്പോ തോന്നുമോ, എനിക്കിപ്പോ ഭൗതികമായിട്ട് താല്പര്യങ്ങളൊക്കെ കുറഞ്ഞു, എനിക്ക് ഭഗവാനെ കൂടുതൽ
കേൾക്കാനും ഇതൊക്കെയാണ് താല്പര്യം എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പൊ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഞാൻ ഭാവഭക്തിയിൽ എത്തിയോ. അതൊക്കെ വെറും തോന്നലാണ്. അത് കാരണം ആ ഇത്രയും ഐശ്വര്യങ്ങളുടെ നടുവിലാണ് ഭക്തസംഘമൊന്നും ഇല്ല, ഈ ക്ലാസ് ഒന്നും ഇല്ല, നമുക്കിപ്പം ഇന്റർനെറ്റ് ഒന്നും ഇല്ല, ക്ലാസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, നമ്മളെ ചുറ്റിനും ഭൗതികവാദികളാണ്, നമ്മൾ അതിന്റെ നടുക്കിരിക്കുകയാണ്. എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ? നമുക്ക് ആ ഒരു അവസ്ഥയിലും ഒരു അസ്വസ്ഥതയും ഇല്ലാതെ ഭക്തി ചെയ്യാൻ, നമ്മൾ അതീന്ദ്രിയമായിട്ട് ആ ഭാവത്തില് സദാസമയം ഭഗവാനെ ധ്യാനിച്ചിരിക്കാൻ സാധിക്കും. അപ്പൊ ഈ ഭൗതികമായിട്ട് നമുക്ക് ആകർഷണം തരുന്ന പല വസ്തുക്കളും നമുക്ക് ചുറ്റിനും കാണും. അതിന്റെ നടുക്കിരുന്ന് നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കില്ല. കാരണം നമുക്ക് ചെറുതായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഓരോന്നിലും ആകർഷണം തോന്നിത്തുടങ്ങും. എന്നാൽ ഭാവഭക്തിയിലുള്ള വ്യക്തി, ഈ ഹർഷോന്മത്ത പ്രേമിയായിട്ടുള്ള വ്യക്തി എന്താ, പൂർണ്ണമായി വിരക്തിയായിരിക്കും. ഇതിലൂടെ ഒന്നും ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒരു അനാസക്തനായിരിക്കും, ഭൗതികമായിട്ടുള്ള എല്ലാത്തിലും അനാസക്തനായിരിക്കും. മാനശൂന്യത. മാനശൂന്യത എന്ന് പറഞ്ഞാൽ അഹങ്കാരമില്ലായ്മ. വിനയാന്വിതനായി ബഹുമാനം ലഭിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്ന് സ്വതന്ത്രനായിട്ടുള്ള വ്യക്തിയായിരിക്കും. അപ്പോ ഈ ഒരു ഇതൊരു അവസ്ഥ എന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മളോട് വിരോധമുള്ള ഒരു വ്യക്തി, നമ്മൾ ഈ ഭക്തിയിൽ വരുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഇതിന് ശേഷമോ നമ്മളെ ഒരുപാട് അപമാനിക്കുകയും നമ്മളെ മാനസികമായിട്ട് ഒരുപാട് നമ്മളെ കുത്തി നോവിക്കുകയും വേദനിപ്പിച്ച ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, ആ വ്യക്തിയോട് വിനയാന്വിതനായിട്ട് നമുക്ക് അദ്ദേഹത്തോട് ഭിക്ഷ യാചിച്ച് അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് ക്ഷമ ചോദിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവുമോ? നമ്മൾ എന്താ ചെയ്യുക? അങ്ങനെയുള്ള വ്യക്തിയെ പാടേ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ അഹങ്കാരമില്ലാതെ മാനശൂന്യത, ഇതിന് ഉദാഹരണം ഇവിടെ നമ്മൾ ഇനി വരുന്ന സ്ലൈഡിൽ കാണാം. 2 ഉദാഹരണങ്ങൾ പറയുന്നു. പിന്നെ ആശാബന്ധ. ആശാബന്ധ എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസമാണ് ആശാബന്ധ. അവശ്യ രക്ഷിബേ കൃഷ്ണ, തീർച്ചയായിട്ടും ഭഗവാന് എന്നെ രക്ഷിക്കും, ഭഗവാൻ എന്നോട് കാരുണ്യം കാണിക്കും എന്ന ഉറച്ച വിശ്വാസം. സമുത്കണ്ഠ, തീവ്രമായ ഔത്സുക്യം, ആഗ്രഹിച്ച വസ്തു നേടാനുള്ള തീവ്രമായ ഔത്സുക്യം, തീവ്രമായ ആ ഒരു ഉത്സാഹമാണ്. എന്താണ് ആഗ്രഹിച്ച വസ്തു? ഭൗതികമായിട്ടുള്ള വസ്തുവല്ല. നമ്മളെല്ലാം ഈ നാമം ജപിക്കുന്നതൊക്കെ എന്തിനാണ്? എന്ത് കിട്ടാൻ വേണ്ടിയാണ്? നാമം ജപിക്കുന്നത് തന്നെ ഭഗവാന്റെ സേവനം, അതായത് ആ പ്രേമഭക്തിയിലെത്താൻ. ആ പ്രേമഭക്തിയിലെത്തിയാലേ നമുക്ക് ഭഗവത് ധാമത്തിലെത്താൻ സാധിക്കും. അപ്പൊ ആ ആഗ്രഹിച്ച വസ്തുവായ പ്രേമഭക്തി നേടാനുള്ള തീവ്രമായ ഉത്സാഹമാണ് സമുത്കണ്ഠ. നാമഗനെ സദാരുചി, ഭഗവാന്റെ നാമം നിരന്തരം ജപിക്കാനുള്ള അഭിനിവേശം, നിരന്തരം ഭഗവത് നാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്ന നാമം ജപിക്കാനുള്ള ആഗ്രഹം. നമ്മൾ നാമം ജപിക്കുന്നത് എങ്ങനെയാണ്? നാമം ജപിക്കണമല്ലോ, 16 മാല ജപിക്കണമല്ലോ. 16 മാല ജപിച്ചാൽ തീർന്നോ? ഇന്നത്തെ കോട്ട കഴിഞ്ഞു, ഇനി അടുത്ത നാളെ മതിയല്ലോ. പക്ഷെ അങ്ങനെയല്ല. ഭാവഭക്തിയിലുള്ളവരെന്താണ്? നിരന്തരം ആ നാമത്തിന്റെ രുചി, ആ ടേസ്റ്റ് അവർ അറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ അവർക്ക് നിരന്തരം ആ രുചി ആസ്വദിച്ചുകൊണ്ടിരിക്കണം. നാമഗനെ സദാരുചി. ആസക്തി ഗുണാഖ്യാനെ, ഭഗവാന്റെ സർവാതിശായിയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സാഹം. എപ്പോഴും ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാനുള്ള ഉത്സാഹം ഉള്ളവരായിരിക്കും. പിന്നെ പ്രീതി വസതി സ്ഥലേ, ഭഗവാന്റെ ധാമത്തിൽ വസിക്കാനുള്ള ആഗ്രഹം. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടനായിട്ടുള്ളവരായിരിക്കും. അപ്പൊ ഈ 9 കാര്യങ്ങളാണ് ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവ സവിശേഷതകളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇത് ഓരോന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം, ഭാവഭക്തിയുടെ തുടർച്ച. യഥാർത്ഥ ഭാവഭക്തന്റെ 9 സ്വഭാവ സവിശേഷതകൾ. അവ്യർത്ഥ കാലത്തും തന്റെ സമയം മുഴുവൻ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. അതാ നമ്മൾ നേരത്തെ പറഞ്ഞ, ഒരു സെക്കൻഡ് പോലും ഭഗവാന്റെ സേവനത്തിൽ നിന്ന് മാറി നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഒരു സെക്കൻഡ് കളഞ്ഞു, അയ്യോ എന്റെ ഒരു സെക്കൻഡ് ഞാൻ വെറുതെ കളഞ്ഞു, കൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കാനാണ് ആഗ്രഹം. ശാന്തി, എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയും. ശാന്തി എന്ന് പറയുമ്പോ അസ്വസ്ഥതകൾക്കിടയിലും സഹിഷ്ണുതയോടെ ക്ഷമയോടെ തുടരുന്നവനാണ്. അതിന് ഉദാഹരണമാണ് നമ്മളിപ്പോ പറഞ്ഞ പരീക്ഷിത്ത് മഹാരാജാവ്. ഇപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് എങ്ങനെയാണ്?
ഇത്രയും ഈ ഒരു അവസ്ഥയിലും 1.19.15 തന്റെ മരണസമയത്ത് ചുറ്റിലുമുണ്ടായിരുന്ന മഹർഷിമാരോട് അദ്ദേഹം പറഞ്ഞു, മഹാബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ എപ്പോഴും നിങ്ങളുടെ അർപ്പിതദാസനായി കണക്കാക്കണം. ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ എന്റെ മനസ്സുറപ്പിക്കാനാണ് ഞാൻ ഗംഗാതീരത്ത് വന്നത്. എന്നെ അനുഗ്രഹിച്ചാലും ഗംഗാമാതാവും എന്നിൽ സംപ്രീതനായി തീരട്ടെ. ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ. ഞാൻ അത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശായിയായ ഗുണഗണങ്ങളെ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. അപ്പൊ അത്രയും 7 ദിവസത്തിനുള്ളിൽ മരിക്കുമെന്ന് അറിഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന്റെ ആ ഭാവമാണ്, അതൊന്നും കൂസലില്ലാതെ. ആ ഇപ്പൊ സാധാരണ മനുഷ്യനാണ് ഇങ്ങനെ ഒരാൾ ശപിച്ചാൽ എന്താ, തിരിച്ചങ്ങോട്ട് ശപിച്ച് ഈ ഒരു ചെറിയ കാര്യത്തിനാണോ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് രാജാവിന് തിരിച്ച് ആ ശൃംഗിയെ ശപിക്കാനുള്ള ശക്തിയുണ്ട്, ശൃംഗിയെ ശിക്ഷിക്കാനുള്ള ശക്തിയുണ്ട്. പക്ഷെ അത് സ്വീകരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ആ ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ, അദ്ദേഹം അത് കാര്യമാക്കുന്നില്ല. ഭഗവാന്റെ തിരുനാമം ഉരുവിടുകയാണ്. അതാണ് സഹിഷ്ണുത. വിരക്തിയുടെ ഉദാഹരണം നമ്മളിപ്പോ പറഞ്ഞു അല്ലെ. ഭരത മഹാരാജാവിന്റെ അനാസക്തനായിട്ടിരിക്കുന്ന ഉദാഹരണം നമ്മൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാര്യം ഇവിടെ പറയുന്നു. ചക്രവർത്തിയായ ഭരതൻ കൃഷ്ണന്റെ പാദ കമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബം, സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, രാജ്യം തുടങ്ങിയവയോടെല്ലാമുള്ള ആസക്തി ഉപേക്ഷിച്ച് അസ്പൃശ്യമായ വിസർജ്യത്തെ പോലെ അദ്ദേഹം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അതിലെല്ലാം ഭൗതികമായ ആകർഷണങ്ങളിലെല്ലാം അനാസക്തനാണ്, വിരക്തിയുള്ളവനാണ്. ഇനി മാനശൂന്യത, അഹങ്കാരമില്ലായ്മ. ഈ അഹങ്കാരമില്ലായ്മയ്ക്ക് ഉദാഹരണം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, നമ്മളെ ആരെങ്കിലും അപമാനിക്കുകയോ നമ്മളെ ഒരുപാട് വേദനിപ്പിക്കുകയോ ചെയ്ത ആളുടെ അടുത്ത് നമ്മൾ താഴ്മയോടെ നിൽക്കാൻ നമുക്ക് പറ്റുമോ? നമ്മൾ അവരെ മാക്സിമം അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരടുത്ത് പോവാതെ എന്നാൽ അവരോട് തിരിച്ചൊന്നും പ്രതികാരം ഒന്നും ചെയ്യണില്ലെങ്കിലും നമ്മൾ അവരുമായിട്ടുള്ള സമ്പർക്കം അവോയ്ഡ് ചെയ്ത് എങ്ങനെയും അവരിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിക്കും. എന്നാൽ ഭാവഭക്തിയിലുള്ള ഒരു വ്യക്തിക്ക് അഹങ്കാരമില്ലായ്മയാണ്. ഭഗീരഥ രാജാവാണ് അതിനൊരു ഉദാഹരണം പറയുന്നത്. അപ്പോ ഭഗീരഥന്റെ നമുക്കറിയാം, ഭഗീരഥ പ്രയത്നത്തിലൂടെയാണ് ഭഗീരഥി ഗംഗാദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് ഭഗീരഥനാണ്. അപ്പൊ ഈ ഭഗീരഥൻ വാനപ്രസ്ഥം എടുത്ത് എല്ലാം ഉപേക്ഷിച്ചു പോയപ്പോ, ഭൗതികമായിട്ടുള്ള എല്ലാം ഉപേക്ഷിച്ച് വാനപ്രസ്ഥത്തിന് പോയപ്പോ അദ്ദേഹം തന്റെ ശത്രുക്കളോട് പോലും കാൽപാദത്തിൽ വീണ് ഭിക്ഷ ചോദിച്ചു. ഒരു തരി അഹങ്കാരം പോലും അദ്ദേഹത്തിന്, ഒരു ഈഗോ പോലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. തന്റെ ശത്രുവിനോട് പോലും കാൽപാദം വീണ് ഭിക്ഷ ചോദിക്കാനുള്ള മനസ്സ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇനി മറ്റൊരു ഉദാഹരണം ഇവിടെ പറയുന്നത് ലാൽ ബാബു എന്ന കൽക്കട്ടയിലെ ഒരു മഹാജന്മിയാണ്. അദ്ദേഹം കൽക്കട്ടയിലെ ഒരു വലിയ ജന്മിയാണ്. അദ്ദേഹം വൃന്ദാവനത്തിൽ പോയി ഒരു ഗുരുവിന്റെ അടുത്ത് ദീക്ഷ ചോദിക്കാൻ ചെന്നു. അപ്പൊ ഗുരു പറഞ്ഞു, നിനക്ക് ഇപ്പോഴും ഇന്ദ്രിയ ഭൗതികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഗുരു ദീക്ഷ കൊടുത്തില്ല. അങ്ങനെ പക്ഷെ ഇദ്ദേഹം ഒരു വിരക്തി ഭാവത്തിലായിരുന്നു. ഒരു ദിവസം ഇദ്ദേഹം കുറെ ഭിക്ഷ ചോദിച്ചു നിൽക്കുന്ന ആൾക്കാർ, തന്റെ ശത്രുവിന്റെ വീട്ടില് ഒരുപാട് ആൾക്കാർ ഭിക്ഷയ്ക്ക് നിൽപ്പുണ്ട്. അപ്പൊ ഇദ്ദേഹം ഒരു ഭിക്ഷക്കാരനെ പോലെ, ജന്മിയാണ് എന്നിട്ടും ഒരു ഭിക്ഷക്കാരനെ പോലെ തന്റെ ശത്രുവിന്റെ ആ വീട്ടില് ഭിക്ഷ നിൽക്കുന്ന ആ ലൈനിൽ നിൽക്കുന്ന ആൾക്കാരുടെ കൂടെ പോയി നിന്ന് ഭിക്ഷ ചോദിക്കുകയാണ്. ഇത് കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ശത്രു തന്നെ ഇദ്ദേഹത്തിന്റെ കാൽക്കൽ വീണു. കാൽക്കൽ വീണിട്ട് പറഞ്ഞു, നിങ്ങളാണിപ്പോ ജയിച്ചത്. ഈ ഒരു മനസ്സൊന്നും എനിക്കില്ല. നിങ്ങൾ ഇത്രയും താഴ്ന്നു വന്ന് ഇങ്ങനെ നിൽക്കാനുള്ള മനസ്സുണ്ടല്ലോ, അത് നിങ്ങൾ ജയിച്ചു എന്ന് പറയും. അങ്ങനെ ഭിക്ഷ ചോദിക്കുന്നു. ലാൽ ബാബു ഈ തന്റെ ശത്രുവിനോട് എനിക്ക് ഭിക്ഷ തരണമെന്ന് ചോദിക്കുമ്പോ അദ്ദേഹം പറയും, എന്നെ തന്നെ ഞാൻ ഭിക്ഷയായിട്ട് തരികയാണ് പറയും. അപ്പൊ ഇത് പറഞ്ഞ് അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോ തന്റെ ഗുരു അവിടെ നിന്നെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഗുരു പറയും, ഇപ്പോഴാണ് നീ യോഗ്യനായി, നിനക്ക് ഞാൻ ദീക്ഷ തരാമെന്ന് പറഞ്ഞ് ഹരേ കൃഷ്ണ മന്ത്രം കൊടുത്ത് ദീക്ഷ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു അഹങ്കാരമില്ലാത്ത, ഈഗോ ഇല്ലാത്ത ഒരു അവസ്ഥയില് വരിക എന്ന് പറഞ്ഞാൽ അത് ഭാവഭക്തിയിലുള്ളവർക്കേ ആ ഒരു ലെവലിലേക്ക് വരാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇത് രണ്ടുമാണ് ഉദാഹരണം, ഭഗീരഥ രാജാവും ലാൽ ബാബു. ആശാബന്ധം, കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. അതിന് ഉദാഹരണം ഇവിടെ പറയുന്നത്
രൂപ ഗോസ്വാമിയുടെ പ്രാർത്ഥനയാണ് ആശാബന്ധത്തിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ രൂപ ഗോസ്വാമിയുടെ പ്രത്യാശയുടെ വലിപ്പം എടുത്തു കാണിക്കാൻ അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥന മാത്രം മതി. അദ്ദേഹം പറയുന്നു, എനിക്ക് കൃഷ്ണപ്രേമമില്ല, ശ്രവണം, ജപം തുടങ്ങി കൃഷ്ണപ്രേമം വികസിക്കാനുള്ള ഹേതുക്കളുമില്ല. സദാ കൃഷ്ണന്റെ പാദകമലങ്ങൾ മനസ്സിൽ ധ്യാനിക്കുന്ന ഭക്തിയോഗവും എനിക്കില്ല. ദാർശനിക ജ്ഞാനത്തിലോ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയോ കാര്യത്തിലും എനിക്ക് അവയ്ക്കൊന്നും അവസരമുണ്ടായിട്ടില്ല. എല്ലാറ്റിനും ഉപരി എന്റെ ജനനം നല്ല കുടുംബത്തിലല്ല താനും. അതിനാൽ അല്ലയോ ഗോപീജന, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും വിധത്തിൽ അങ്ങയുടെ പാദകമലങ്ങളെ പ്രാപിക്കുമാറാകണമെന്ന് മാത്രമാണ് എന്റെ ആഗ്രഹം. അത് സാധിക്കുമെന്ന പ്രത്യാശയുമുണ്ട്. ഈ പ്രത്യാശയിൽ എനിക്ക് അല്പം വേദനയുമുണ്ട്. കാരണം ആ സർവാതിശായിയായ ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ ഞാൻ അല്ലെന്ന് ഞാൻ കരുതുന്നു. ഏതെങ്കിലും തരത്തിൽ താൻ ഭഗവത് പാതാരവിന്ദങ്ങളിൽ എത്തിച്ചേരുമെന്ന് നിരന്തരം പ്രത്യാശയ്ക്കെതിരെ പ്രത്യാശിക്കുക എന്നതാണ് ആശാബന്ധത്തിന്റെ ചെയ്യാനുള്ളതെന്ന് ചുരുക്കം. അപ്പോ അതിന് ഇവിടെ രൂപഗോസ്വാമിയുടെ പ്രാർത്ഥന എന്താ? തനിക്ക് ഒരു യോഗ്യതയും ഇല്ല, പക്ഷെ ഭഗവാന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇതിന് മറ്റൊരു ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ രാമായണത്തിൽ ശബരിയെ ഉദാഹരണമായിട്ട് പറയാം. അപ്പൊ ശബരി അത്രയും താഴ്ന്ന കുലത്തിലുള്ള സ്ത്രീയാണ്. ഗുരുവിന്റെ അടുത്ത് അവിടെ ആശ്രമത്തില് സേവ ചെയ്യുന്നു. അപ്പം ഗുരുവിന്റെ ഒരു വാക്ക്, നിന്നെ കാണാൻ ഭഗവാൻ വരും, നീ ഇവിടെ നിന്നോളൂ. ഗുരു തന്റെ ബാക്കിയുള്ള ശിഷ്യന്മാരെയും കൊണ്ട് അദ്ദേഹം പോയി ഭഗവത് ധാമത്തിലേക്ക് പോവുകയാണ്. പക്ഷേ എന്താ ശബരിയെ മാത്രം കൊണ്ടുപോകണില്ല. അപ്പൊ ശബരി ഇപ്പൊ ചോദിക്കും, ഗുരു എന്നെയും കൂടെ കൊണ്ടുപോകില്ലേ? ഇല്ല, നിന്നെ കാണാൻ ഭഗവാൻ ഇങ്ങോട്ട് വരും, നീ ഇവിടെ തന്നെ നിന്നോളൂ എന്നാണ് പറയുന്നത്. എത്ര കൊല്ലം അങ്ങനെ കാത്തിരുന്ന് ഓരോ ദിവസവും ഇന്ന് വരും, ഇപ്പൊ വരും, ഇന്ന് രാവിലെ വരും, ഇപ്പൊ രാവിലെ കാണാൻ ഞാൻ പോയി, ഇന്ന് ഉച്ചയ്ക്ക് വരും. അങ്ങനെ ദിവസങ്ങളോളം ശബരി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും കൃഷ്ണന്റെ കാരുണ്യം തന്നെ ഉണ്ടാവും, ഭഗവാൻ തീർച്ചയായിട്ടും വരും എന്നുള്ള ഉറച്ച വിശ്വാസം. അപ്പൊ തനിക്ക് ഒരു യോഗ്യതയില്ല, അത്രയും താഴ്ന്ന അധപ്പതിച്ചവനാണെങ്കിൽ പോലും ഭഗവാൻ തന്നെ കാരുണ്യം തരും എന്നുള്ള ഉറച്ച വിശ്വാസം അത് ഹർഷോന്മത്ത പ്രേമിയിൽ ഉണ്ടാവുന്നതാണ്. വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. വില്വമംഗല ഠാക്കൂറുടെ കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നതാണ് ഇവിടെ. ഇതാണ് എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുക. തികഞ്ഞ ഔത്സുക്യമാണ് ഇവിടെ, ഉത്സാഹത്തോടു കൂടി ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ വില്വമംഗല ഠാക്കൂറുടെ കൃഷ്ണ കർണാമൃതത്തിൽ ഈ ഉത്കണ്ഠ ഭംഗിയായി വെളിപ്പെടുത്തുന്നു. അദ്ദേഹം പറയുകയാണ്, മഷി അണിഞ്ഞ പോലെ കറുത്ത പുരികങ്ങൾ, വിടർന്ന താമരയിതൾ പോലെയുള്ള കണ്ണുകൾ, ഭക്തരുടെ നേരെ കാരുണ്യാമൃതം പൊഴിക്കുന്ന കണ്ണുകൾ എന്നിവയോട് കൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കുന്ന വൃന്ദാവനത്തിലെ ആ കോമള ബാലനെ കാണാൻ ഞാൻ ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമാണ് ആ കണ്ണുകൾ, ആ ചുണ്ടുകൾക്ക് താമ്രവർണ്ണമാണ്. ആ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ ആളുകളെ മതയാനിയേക്കാൾ മത്തരാക്കുന്നു. അവനെ വൃന്ദാവനത്തിൽ കാണാൻ ഞാൻ ഏറെ കൊതിക്കുന്നു. അപ്പോ ഏതവസരത്തിലും ഭഗവാനെ സേവിക്കാനായിട്ട്, ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനായിട്ട് ഉത്സാഹം കാണിക്കുക. ഏതവസരത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്ക് പ്രശ്നങ്ങൾ ഉള്ള സമയത്ത് പോലും ആ ഔത്സുക്യം അവരിൽ ഉണ്ടാകും. നമ്മൾ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചാണല്ലേ. ഇപ്പൊ ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഉത്സാഹത്തോട് നിൽക്കും. അതേസമയം നമ്മളുടെ വീട്ടിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളും അതൊക്കെ വരുമ്പോൾ നമ്മളുടെ ഭക്തിയിൽ കുറച്ച് താഴ്ച വരും. പക്ഷേ ഭാവഭക്തിയിലെത്തിയവർ അങ്ങനെയല്ല, എന്തവസരത്തിലും അവർ തികഞ്ഞ ഉത്സുകരായിട്ടാണ് ഇരിക്കുക. നാമഗനെ സദാ രുചി, തിരുനാമങ്ങൾ ഉരുവിടുന്നതിൽ സദാ തൽപരനാണ്. അതിനും കൃഷ്ണ കർണാമൃതമാണ് ഇവിടെ ഉദാഹരണത്തിൽ പറയുന്നത്. കൃഷ്ണ കർണാമൃതത്തിൽ ഇതേക്കുറിച്ച് വർണ്ണിക്കുന്നു. ഭഗവാന്റെ സർവാതിശായിയായ ഗുണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകൻ. അപ്പൊ ഇവിടെ ഭഗവാന്റെ സേവനത്തിൽ ഉത്സുകനായിരിക്കും, അതേപോലെ തന്നെ ഭഗവാനെ വർണ്ണിക്കാൻ ഉത്സാഹം കാണിക്കും. അതും കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നു. അപ്പൊ ഇവിടെ പറയുകയാണ്, എല്ലാ സങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടും.
അപ്പൊ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കാനുള്ള അത്യാസക്തിയെ കുറിച്ച് ഇവിടെ കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നു. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടൻ. അത് പദ്യാവലി, രൂപഗോസ്വാമിയുടെ പദ്യാവലിയിലാണ് ഇതേക്കുറിച്ച് പറയുന്നത്. ആഹ് അതായത് നമ്മളിപ്പം വൃന്ദാവനത്തിൽ പോകുമ്പോൾ ഒരുപാട് സ്ഥലം കണ്ടിട്ടുണ്ട്. ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളല്ലേ, യശോദാമ പുരൂഹബന്ധനം നടന്ന രൂപബന്ധനം നടന്ന സ്ഥലം, പിന്നെ ഭഗവാൻ ജനിച്ച മധുരയിൽ ഇവിടെയാണ് ഭഗവാൻ ജനിച്ച സ്ഥലം. ഓരോ സ്ഥലങ്ങളിലെ ഭഗവാൻ എന്താ അസുരന്മാരെ നിഗ്രഹിച്ച സ്ഥലം, ഭഗവാൻ ഗോക്കളെ മേച്ച് നടന്ന സ്ഥലങ്ങള്, അങ്ങനെ പല പല സ്ഥലങ്ങൾ. അപ്പൊ ഇതേക്കുറിച്ച് ആ സ്ഥലത്തില്, ആ പവിത്രമായ സ്ഥലത്ത് താമസിക്കാനുള്ള ആഗ്രഹം ഭാവഭക്തിയിലെത്തിയ വ്യക്തികൾക്ക് അതിയായിട്ടുള്ള ആഗ്രഹമായിരിക്കും. അപ്പോ വൃന്ദാവനത്തെ കുറിച്ച് പറയാണ്, ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. ഇവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത്. നമ്മുടെ ഭൗതിക അസ്തിത്വത്തിന്റെ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ കെട്ടിയിട്ടത് ഇവിടെയാണ്. അപ്പോ ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്തായിരിക്കും ആഗ്രഹിക്കുക? മധുരയിലോ വൃന്ദാവനത്തിലോ താമസിച്ചുകൊണ്ട് ഭഗവാന്റെ ലീലകളെല്ലാം നടന്ന സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കാൻ. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് അതീന്ദ്രിയ ഭാവം വരുമോ, ഈ സ്ഥലങ്ങളിലെല്ലാമാണല്ലോ ഭഗവാന്റെ ലീലകൾ നടന്നത്. അപ്പൊ ഭഗവാന്റെ ലീലകളുടെ സ്മരണയും അതിൽ അവർക്ക് അതീന്ദ്രിയ ആനന്ദം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ അവിടെ ആ സ്ഥലത്തിൽ അവര് പ്രദക്ഷിണം വെക്കും. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ഭക്തര് ഇന്നും വൃന്ദാവനത്തിലും ധാമിലെല്ലാം ഉണ്ട്. ഈ ഭാവഭക്തി പ്രേമഭക്തിയിലൊക്കെ ഉള്ള ഭക്തന്മാരുണ്ട്. ഭാവഭക്തിയുടെ സവിശേഷ ഗുണങ്ങൾ: അവ്യർത്ഥകാലത്വം, ശാന്തി, വിരക്തി, മാന ശൂന്യത, ആശാബന്ധ, സമുത്കണ്ഠ, നാമഗണേ സദാരുചി, ആസക്തി, തത് ഗുണാഖ്യാനെ, പ്രീതി, തത് വസതി സ്ഥലേ. ഇതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. നമ്മളിപ്പോ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ്. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രകടമാക്കുന്ന പ്രാരംഭ ഭക്തരോ അഭക്തരോ ഭാവത്തിന്റെ സവിശേഷതകൾ പ്രകടിപ്പിക്കുന്നു. ഇത് ഭാവഭക്തിയിലുള്ള വ്യക്തിക്ക് വരുന്ന പ്രകടനങ്ങളാണ്. ഈ 9 സവിശേഷതകളാണ് പറഞ്ഞത്. പക്ഷെ തുടക്കക്കാർക്ക്, ഭക്തിയിൽ തുടക്കത്തിൽ വന്ന കനിഷ്ഠാധികാരികൾക്ക് അല്ലെ ഭക്തരല്ലാത്തവർക്കും ഇങ്ങനെയുള്ള സവിശേഷത ഗുണങ്ങൾ വരുന്നുണ്ട്. അത് ശരിക്കും സാധ്യമാണോ? അവർക്കൊക്കെ ഇത് വരുന്നുണ്ടോ? ശരിക്കും സാധ്യമാണോ? അപ്പൊ ഇവിടെ നമുക്ക് രൂപഗോസ്വാമി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയാണ്. ആത്മാർത്ഥയോടുകൂടി ഭക്തി ചെയ്യുന്നവർക്ക് പോലും പ്രാപിക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഭക്തരല്ലാത്തവർക്ക് കഴിയുക? അതൊക്കെ ആർട്ടിഫിഷ്യലി ചെയ്യുന്നതാണ്. ഒരിക്കലും ശുദ്ധഭക്തരല്ലാത്തവർക്ക് ഈ ഭാവം ഉണ്ടാവുകയില്ല. പ്രത്യേകിച്ച് കേരളത്തില് അവ്യക്തിഗതവാദികളാണ് കൂടുതൽ. ബ്രഹ്മവാദികൾ, മായാവാദികളൊക്കെയാണ് കൂടുതൽ. അപ്പോ ഇപ്പൊ ഗുരുവായൂര് ഉള്ളവരാണെങ്കിൽ പോലും ഗുരുവായൂർ ഒട്ടുമിക്ക ആൾക്കാരും ഗുരുവായൂരപ്പന് അത്രയും സ്നേഹമുണ്ട്. പക്ഷെ അവര് ചിലപ്പം അവരെ സംബന്ധിച്ച് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ ഭഗവാനാണ് ഇങ്ങനെ വന്നതെന്നൊന്നും അറിയില്ല. അവരെ സംബന്ധിച്ച് എന്താണ്, വിഷ്ണുവിന്റെ ഒരു അവതാരമാണ് കൃഷ്ണൻ, അങ്ങനെ അറിയുള്ളൂ. കൂടാതെ ബ്രഹ്മമാണ് വലുത്, എല്ലാം ബ്രഹ്മത്തിൽ ലയിക്കും എന്ന് ചിന്തിക്കുന്നവരാണ്. പക്ഷെ ഭഗവാനോട് ഭയങ്കര ആരാധനയാണ്, അത്ര സ്നേഹമാണ്. അപ്പൊ അവർക്കൊക്കെ ഈ ഭാവം വരുന്നുണ്ടോ? അവരൊക്കെ ചിലപ്പോ ചിലരുടെ ഒക്കെ പ്രഭാഷണം കേൾക്കുമ്പോൾ കൃഷ്ണനും രാധയും നമ്മുടെ മുമ്പിൽ വന്ന് നിന്നു, അതാ നോക്കുന്നു അവിടെ കൃഷ്ണൻ ഇരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയും. അവർക്ക് കൃഷ്ണനെ കാണാൻ പറ്റുന്നു എന്നൊക്കെ പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണ ജനങ്ങൾ വിചാരിക്കും, ഓ ഇവരൊക്കെ എത്ര വലിയ ആൾക്കാരാണ്, ആ ഭക്തിയുടെ ഭാവത്തിലെത്തി അവർക്ക് ഭഗവത്ധാമത്തിലൊക്കെ എത്താൻ സാധിക്കുന്നൊക്കെ ഒന്നും അറിയാത്ത ആൾക്കാർ ചിന്തിക്കും. പക്ഷേ അത് യഥാർത്ഥ ഭക്തർക്ക് അറിയാം ഇതൊന്നും സാധ്യമല്ല. ഭാവഭക്തി ശുദ്ധ ഭക്തർക്ക് മാത്രമുള്ളതാണ് ഈ കാര്യങ്ങൾ, അതല്ലാതെ ഉള്ളവർക്ക് പ്രകടമാക്കാൻ സാധിക്കില്ല. അത് രൂപഗോസ്വാമി നമുക്ക് സ്പഷ്ടമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ രൂപഗോസ്വാമി ഇതെല്ലാം എഴുതിയത്, ഈ ഭക്തിരസാമൃത സിന്ധു എഴുതിയത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ കേട്ട് അദ്ദേഹം ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയതാണ് ഭക്തിരസാമൃത സിന്ധു അല്ലെ. ചൈതന്യ മഹാപ്രഭു പറയുമ്പോൾ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ നിനക്ക് കടലിന്റെ ഒരു
തുള്ളിയാണ്, അമൃതത്തിന്റെ ഒരു തുള്ളിയാണ് തന്നത്, നീ അത് വികസിപ്പിച്ച് എഴുതിക്കോളൂ എന്ന് പറയുന്നതാണ്. അങ്ങനെ ഭക്തിരസാമൃത സിന്ധുവിൽ പറഞ്ഞു. അപ്പൊ ഭഗവാൻ തന്നെ ഇവിടെ വന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്, ഇത് ഭാവഭക്തി ശുദ്ധ ഭക്തർക്ക് മാത്രമുള്ള സവിശേഷ ഗുണങ്ങളാണ്, അതല്ലാതെ ബ്രഹ്മവാദികൾക്കോ ഒന്നും സാധിക്കുന്നതല്ല. കൃഷ്ണന്റെ ഉത്തമ ഭക്തന്മാരിൽ പ്രകടമാകുന്ന കൃഷ്ണോന്മുഖമായ ആസക്തി അതേ അളവിൽ കർമ്മികളുടെയോ അഭ്യൂഹക്കാരുടെയോ ഹൃദയത്തിൽ ഉണ്ടാകുകയില്ല എന്ന് രൂപഗോസ്വാമി പറയുന്നു. കാരണം ശുദ്ധമായ കൃഷ്ണാബോധത്തിലുള്ള ഇത്തരം ആസക്തി അപൂർവമാണ്. മുക്തന്മാർക്ക് പോലും സാധിക്കില്ല. മുക്തരെന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്യോതിയിലേക്ക് പോകാൻ മുക്തി ലഭിക്കുന്ന ആൾക്കാർ, സായുജ്യ മുക്തി ആഗ്രഹിക്കുന്ന അവര് ഭൗതികമായിട്ടുള്ള ഒന്നിലും താല്പര്യം കാണില്ല, അവര് മുക്തരായിരിക്കും. അവർക്ക് പോലും ലഭിക്കുന്നതല്ല ഈ പറഞ്ഞ ഈ ഹർഷോന്മതമായിട്ടുള്ള ആസക്തി, ഭഗവാനോടുള്ള ആസക്തി. അവർ ഭാവത്തിന്റെ പ്രതിബിംബം മാത്രമാണ് കാണിക്കുന്നത്. ഇപ്പൊ അഥവാ അവർക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു റിഫ്ലക്ഷൻ മാത്രമാണ്, പ്രതിബിംബം മാത്രമാണ്. അതങ്ങനെ പെർമനന്റ് ആയിട്ട് നിൽക്കുന്നതല്ല. കുറച്ചു നേരത്തേക്ക് ഇങ്ങനെയൊക്കെ തോന്നലുകൾ ഉണ്ടാവും, അത് പിന്നെ പെട്ടെന്ന് അങ്ങ് മാറുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു പ്രതിബിംബം മാത്രമാണ് ഇങ്ങനെയുള്ള ആൾക്കാർ കാണിക്കുന്നത്. ആത്മാർത്ഥ ഭക്തർ, ശുദ്ധ ഭക്തർക്ക് മാത്രമുള്ളതാണ് ഈ പറഞ്ഞ ഭാവങ്ങൾ. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിരക്തി ഭക്തിയുത സേവനം നേടാവുന്ന ഘട്ടം. മുക്തി നേടി നിർവ്യക്തികമായ ബ്രഹ്മജ്യോതിയിൽ വലയം പ്രാപിക്കുക മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ളവർക്ക് കൃഷ്ണോന്മുഖമായിട്ടുള്ള ആസക്തി അപ്രാപ്യമാണ്. അവർക്കൊന്നും ഇത് ലഭിക്കുന്നതല്ല. ഇത് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രം ലഭിക്കുന്ന ഒരു അനുഗ്രഹമാണ്. അപ്പൊ സാധാരണയുള്ള ഭക്തന്മാർക്ക് ഇത്തരം ഒരു കൃഷ്ണാഭിനിവേശം ഉണ്ടാവുകയില്ല. അപ്പൊ പിന്നെ ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുന്നവർക്കോ ദാർശനികമായ അഭ്യൂഹങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കോ അവർക്കൊന്നും ഇത് പ്രാപിക്കുകയില്ല. അപ്പൊ ഇതെന്താണ് ഇങ്ങനെ ശുദ്ധഭക്തരല്ലാത്തവർക്ക് ഇങ്ങനെ വരുന്നത്? അതിനെ രഥ്യഭാവ എന്നാണ് പറയുന്നത്. രഥ്യഭാവ എന്നല്ലെങ്കിൽ അതിന് വേറൊരു പേര് പറയുന്ന എന്താണ് ആഭാസ, രതി ആഭാസ എന്നും പറയും. രഥ്യാഭാസ, രതി ആഭാസ എന്നും പറയും. അതെന്ന് പറഞ്ഞാൽ ശരിക്കുള്ള ഭാവമല്ല, സത്യത്തിലുള്ള ഭാവമല്ല, എന്നാൽ ഭാവത്തിന്റെ ഒരു ചെറിയ ഒരു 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 പ്രതിബിംബം അവരിലേക്ക് വരികയാണ്. അപ്പൊ ഈ രഥ്യാഭാസ എന്ന് പറയുന്ന രഥ്യാഭാസ എന്ന് പറഞ്ഞാൽ തന്നെ അത് രണ്ടു തരമുണ്ട്. പ്രതിബിംബവും ഉണ്ട്, ഛായയും ഉണ്ട്. ഛായ ആഭാസമുണ്ട്, പ്രതിബിംബ ആഭാസമുണ്ട്. അപ്പൊ ഛായ ആഭാസം എന്ന് പറഞ്ഞാൽ അതൊരു അത് തുടക്കക്കാർക്ക് ചിലപ്പോ ഇങ്ങനെ ഒരു ഭാവം അവർക്കുണ്ടാവും. ഒരു ഉദാഹരണം പറഞ്ഞാല് അങ്ങനെ നാമം ജപിക്കുകയൊന്നും ഇല്ല, 16 മാലയൊന്നും ജപിക്കണില്ല, ഭക്തിയെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ അവര് ധാമിലൊക്കെ പോയി ഭക്തരെയൊക്കെ കണ്ട് ഒക്കെ വരുമ്പോ അവർക്ക് വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാവും. അവരുടെ ഭാവം, അവരുടെ കണ്ണീര് വരും, അവർക്ക് ഓരോ ഇമോഷൻസ് ഒക്കെ വരുമോ. എനിക്ക് വൃന്ദാവനത്തിൽ വന്ന് എനിക്ക് വല്ലാത്ത അനുഭവങ്ങളൊക്കെ ഉണ്ടായി. ഇതൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കുമോ ഇവര് ഭാവഭക്തിയിൽ എത്തിയോ എന്ന് ചിന്തിക്കും. പക്ഷെ ഇല്ല, അത് ആ ഭക്തരുമായിട്ടുള്ള സംഘം കൊണ്ട് അവർക്ക് അതിന്റെ ഒരു പ്രതിഫലനം വന്നതാണ്. ആ ഒരു ആ ചായ അവരിലേക്ക് വന്നതാണ്. അത് പക്ഷെ സത്യമല്ല. ആ യഥാർത്ഥമുള്ള ഭാവഭക്തി അവർക്ക് കിട്ടിയതല്ല. ഭക്തരുമായിട്ടുള്ള സംഘം കാരണം അവർക്ക് അവിടുത്തെ കുറെ കാര്യങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്തപ്പോ അവർക്ക് ചെറുതായിട്ട് ആ ഒരു വികാരങ്ങളൊക്കെ വന്നതാണ്. അത് പെർമനന്റ് അല്ല, കുറെ കഴിയുമ്പോൾ അതങ്ങ് മാറുകയും ചെയ്യും. അപ്പൊ ഡാമിലൊക്കെ പോയി തിരിച്ച് വീട്ടിൽ വന്ന് കുറച്ചു നാളൊക്കെ ആ ഡാമിന്റെ ചിന്തയും അത് ഇതൊക്കെ കാണും. കുറച്ച് കഴിയുമ്പോഴെന്താ അതെല്ലാം മറന്നുപോയി ഒരു ഭൗതികമായിട്ടുള്ള കാര്യത്തിൽ മുഴുകിയിരിക്കുകയും ചെയ്യും. അപ്പൊ അതാണ് അപ്പൊ അവർക്ക് ഉണ്ടാവും, പക്ഷെ അത് യഥാർത്ഥ ഭാവഭക്തിയുള്ള സവിശേഷതകളല്ല വരുന്നത്. അതിന്റെ ഒരു നേരിയ ഭാവം ചെറുതായിട്ട് അവർക്കൊന്ന് വന്നു പോകുന്നതാണ്, ഭക്തരുടെ സംഘം കൊണ്ട് വന്നു പോകുന്നതാണ്. പ്രതിബിംബം എന്ന് പറയുമ്പോൾ ആ വ്യക്തികൾക്ക് ഇപ്പൊ പറഞ്ഞ എന്താ ഇവിടെ ഇപ്പൊ നമ്മൾ ബ്രഹ്മവാദികളെയൊക്കെ പറഞ്ഞു, അവർക്ക് അവരെ സംബന്ധിച്ച് അവരുടെ ലക്ഷ്യം എന്താണ്? ബ്രഹ്മത്തിൽ ലയിക്കുക, ഭഗവാനുമായിട്ട് ഒന്നാകുക, അങ്ങനെയുള്ള ലക്ഷ്യത്തോടായിരിക്കും വരുന്നത്. അവർക്ക് അതുപോലെ അവർ തീവ്രമായിട്ടുള്ള ചില പരിശീലനങ്ങളൊക്കെ ചെയ്യും. അവരും ഇതുപോലെ ഭഗവാന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഭയങ്കര വികാരം കൊള്ളുകയും ഞാൻ ഭഗവാനെ കണ്ടു, ഞാൻ എന്റെ മുന്നിൽ വന്ന് നിന്നു, കൃഷ്ണന്റെ ലീലകൾ അത് അനുകരിക്കുകയും അപ്പോ ഇങ്ങനെയുള്ള സ്വഭാവ സവിശേഷതകളൊക്കെ പ്രകടിപ്പിക്കും. അതൊന്നും യഥാർത്ഥ ഭാവഭക്തി അല്ല.
ഇതെല്ലാം ഉത്തമ ഭക്തരുടെ സമ്പർക്കം കൊണ്ട് ഇവർക്ക് ഭാവത്തിൽ ഉയരാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും പറ്റും. എങ്ങനെയാണ് ഇവർക്ക് ഈ ആഭാവത്തിൽ, അതായത് രതി ആഭാസത്തിൽ നിന്ന് ശരിക്കുമുള്ള ഭാവഭക്തിയിൽ ഉയരാൻ സാധിക്കുക? ഉത്തമ ഭക്തരുമായിട്ട് സമ്പർക്കം ചെയ്താൽ ഇവർക്ക് ഉയർന്നുയർന്ന് ഭാവത്തിൽ എത്താൻ സാധിക്കും. അല്ലാതെ ഇവർ കാണിക്കുന്ന ഈ സവിശേഷതകളൊന്നും യഥാർത്ഥത്തിലുള്ള ഭാവഭക്തിയുടെ സവിശേഷതകളല്ല. അതെല്ലാം താൽക്കാലികമായിട്ട് ചെറുതായിട്ട് അവരിൽ വന്നു പോകുന്ന ഓരോ ചിന്തകളും ഓരോ അനുഭവങ്ങളുമായിരിക്കും. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഇവർക്ക് ഇതൊക്കെ വരാനുള്ള കാരണം എന്താണ്? ആ ഭക്തന്റെ ശക്തിയാണ്. ആ ഭക്തനിലുള്ള ഭാവം അവരിലേക്കൊന്ന് പ്രതിഫലിക്കുന്നതാണ്. ഒരു പ്രതിബിംബം ഛായയായിട്ട് വരുന്നതാണ്. അപ്പൊ ഭക്തരുടെ സംഘത്തില് അവരതൊക്കെ ചെയ്യുമ്പോൾ അത് അനുകരിച്ച് ചെയ്യുന്നവരുണ്ട്. അവരെ പോലെ അറിയാതെ തന്നെ അവര് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട്. അപ്പൊ അതൊക്കെ ആ ഭക്തരുടെ സംഘം, നമ്മളിപ്പോ പറയില്ലേ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം ഒരു സൗരഭ്യം എന്ന് പറയുന്ന പോലെ ഭക്തരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് അവർക്ക് ആ സൗരഭ്യം കിട്ടിയതാണ്. പക്ഷെ അത് താൽക്കാലികമാണ്. എന്നാൽ ഭക്തരുടെ സംഘം തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതിലേക്ക് ഉയരാൻ സാധിക്കും. സാമൂഹിക മര്യാദകൾ അല്ലെങ്കിൽ ജിജ്ഞാസയിൽ നിന്ന് വ്യക്തി നടപ്പിലാക്കുന്നു. അപ്പൊ ഈ ഛായയുടെ കാര്യമാണ് പറയുന്നത്. ഛായ എന്ന് പറയുമ്പോൾ അവർക്ക് ജിജ്ഞാസ കൊണ്ടുവരുന്നതാണ്. അവർ ചിലപ്പം നിയമങ്ങളൊന്നും പാലിക്കുന്നവരായിരിക്കില്ല. ലക്ഷ്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ തീവ്രത കുറവാണ്. അവർക്ക് ലക്ഷ്യം പ്രേമഭക്തിയിൽ എത്തുക എന്നുള്ള ലക്ഷ്യമൊന്നും അവർക്കില്ല. അവർക്ക് അത്ര തീവ്രതയൊന്നുമില്ല. പക്ഷെ അവര് നല്ല ഉദ്ദേശത്തോടു കൂടി, അതായത് ഒന്നായി മാറണം എന്നുള്ള ഉദ്ദേശം അവർക്കുണ്ടാകില്ല. അപ്പൊ ഇവർക്ക് ഈ ഛായ എപ്പോഴൊക്കെയാണ് വരിക? കീർത്തനത്തില് ചിലപ്പോ നമ്മൾ കാണാറില്ലേ, ചില വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. സ്ട്രീറ്റില് കീർത്തനം, ആ, എന്താ തെരുവുകളിലൊക്കെ നാമജപ കീർത്തനങ്ങൾ നടത്തുമ്പോ ചില ആൾക്കാർ വന്ന് നിന്ന്, ഇപ്പൊ ഫോറിൻ കൺട്രീസിലൊക്കെ കാണാം, അവര് കൂടെ നിന്ന് അവര് നൃത്തം ചെയ്യും. ആ കീർത്തനത്തിനൊത്ത് നൃത്തം ചെയ്യുമ്പോൾ വിചാരിക്കും അത്രയും ഹർഷോന്മാദത്തിൽ അവര് നൃത്തം ചെയ്യാണ്. പക്ഷെ അത് ആ ഭക്തരുടെ സംഘം കൊണ്ട് അവരത് ചെയ്തപ്പോ അതുപോലെ അവർക്ക് ആ ഒരു കീർത്തനങ്ങളൊക്കെ കേട്ട് അവർക്ക് ആ ഒരു എന്താ അതിലൊരു ആകർഷണം തോന്നി കൂടെ നൃത്തം ചെയ്യുകയാണ്. ചിലപ്പോ ആ അവർക്ക് ഒരുപാട് ആനന്ദം തോന്നുമായിരിക്കും ആ സമയത്ത് നൃത്തം ചെയ്യുമ്പോൾ, കണ്ണീര് പൊഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊക്കെ ഭാവമാണോ? അല്ല. അതാണ് ഇതൊക്കെ രഥ്യാഭാസമാണ്. ഇത് ഛായയാണ്. അതിന്റെ ഒരു ചെറിയ ഒരു നേരിയ തരി വന്നു എന്നേ ഉള്ളൂ. അത് യഥാർത്ഥ ഭാവമല്ല. പിന്നെ ധാമുകളിൽ പോകുമ്പോൾ ചിലരൊക്കെ ധാമിൽ പോയിട്ട് വരുമ്പോ അവർക്ക് വല്ലാത്ത അനുഭൂതി ഉണ്ടാകും. ഒന്നും അറിയാത്തവർ വിചാരിക്കും അത്ര ഭാവത്തിലെത്തിയ ഭഗവാനോട് അത്രയും തീവ്രമായിട്ടുള്ള സ്നേഹം അവരിൽ ഉണ്ടെന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. പക്ഷെ അതൊന്നും അല്ല. ഉത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ, ഇടയ്ക്കിടെ ഭക്തരുടെ കൂട്ടായ്മയിലെത്തുമ്പോൾ, അപ്പൊ ഇതൊക്കെ ടെമ്പററി ആയിട്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ മാത്രം വരുന്നതാണ്. പക്ഷെ ഭാവഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ പറഞ്ഞു അല്ലേ, അത് നിരന്തരം 24 മണിക്കൂറും ഭഗവാനെ ചിന്തിക്കുന്ന ആ ഒരു ഭാവമുള്ളതാണ്. അവർ ഏത് സാഹചര്യത്തിൽ, എത്ര പ്രതികൂല സാഹചര്യം ഉണ്ടെങ്കിലും അവരതിൽ നിന്ന് ഒരു തരി പോലും പുറകോട്ട് പോവില്ല. അതാണ് ഭാവഭക്തിയിലുള്ളത്. രഥ്യാഭാസത്തെ യഥാർത്ഥ ഭാവമാക്കി മാറ്റുന്നത് എങ്ങനെയാണ്? ഗുരുവിനെ സേവിച്ചാൽ, ഗുരുവിന്റെ കാരുണ്യം ലഭിക്കുമ്പോൾ. അപ്പോ ആ ശുദ്ധ ഭക്തരുടെ സേവനം, ശുദ്ധ ഭക്തരുടെ സമ്പർക്കം എന്ന് പറയുമ്പോൾ നമ്മള് ഗുരുവിനെ സ്വീകരിക്കുക, ഗുരുവിനെ സേവിക്കുക, അങ്ങനെ ഗുരുവിന്റെ കാരുണ്യം ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ രതി ആഭാസം എന്തായി മാറും? ഭാവമാക്കി മാറ്റാൻ സാധിക്കും. പക്ഷേ ഈ ഉണ്ടായ രതി ആഭാസം കെട്ടുപോകും. എപ്പോഴാണ് കെട്ടുപോവുക? നമ്മൾ എന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് ഭക്തിയിൽ നിന്ന് താഴ്ന്ന് വീണു പോകുന്നത്? എപ്പോഴാണ്? അപരാധം ചെയ്യുമ്പോൾ. ഹരിബോൾ. അതാണ് അപരാധം. അത് നമ്മളെ മൊത്തത്തിൽ അതങ്ങ് തകർത്ത് കളയും. നിന്ദ കാരണം, ഭക്തന്മാരോട് നിന്ദ കാണിച്ചാൽ ഈ ഉണ്ടായ ഛായാരൂപം, ചെറുതായിട്ട് നമുക്ക് ആ ഒരു ഉന്മാദമൊക്കെ വന്നതും അതുപോലും ഇല്ലാതായി പോകും. അതെല്ലാം കെട്ടുപോകും. ആസക്തി, ഛായാരൂപമോ ഏതായാലും ഇത് കെട്ടുപോകാൻ ക്ഷയിച്ചു പോകും. യഥാർത്ഥമോ സങ്കല്പമോ ആയ ആസക്തി എല്ലാം അപ്രത്യക്ഷമാവുകയും ക്ഷയിക്കുകയും ചെയ്യും. ഭഗവാനുമായി ഐക്യം പ്രാപിക്കുന്നു എന്ന ഭാവമാണ് ഏറ്റവും വലിയ നിന്ദ. നമ്മള് അപരാധം ചെയ്യുന്നെന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും വലിയ അപരാധം എന്ന് പറഞ്ഞാൽ നമ്മള് ബ്രഹ്മത്തിൽ ലയിച്ച് ഞാൻ ഒന്നായി മാറും എന്നുള്ള ചിന്ത തന്നെ, ആ ഒരു ലക്ഷ്യത്തില് ഭഗവാനെ സേവ ചെയ്യുന്നത് തന്നെ വലിയൊരു നിന്ദയാണ്.
അപ്രതീക്ഷിതമായ ലക്ഷണങ്ങൾ യഥാർത്ഥമാണ്. നിയാമക തത്വങ്ങൾ ഒന്നിനും വിധേയമാകാതെ അനുഷ്ഠാനങ്ങൾ ഒന്നും കൂടാതെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തി വികസിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളവർ. ഇപ്പൊ ചില ആൾക്കാർ, അപൂർവമായിട്ട് ചില ആൾക്കാരെ നമുക്ക് കാണാം, പെട്ടെന്നായിരിക്കും അവർ ഭക്തിയിലേക്ക് ഉയർന്നെത്തുന്നത്. 2 കൊല്ലം ഇപ്പൊ ഭക്തിയിൽ വന്നിട്ട് 2 കൊല്ലം കൊണ്ട് അവർ ഭാവഭക്തിയിലൊക്കെ ഉയരുന്നത് കാണാം. നമ്മളൊക്കെ എത്ര നാമം ജപിച്ചിട്ടും നമ്മളെന്താ ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ ഇങ്ങനെ നിൽക്കും. അനർത്ഥ നിവൃത്തിയൊക്കെ കഴിഞ്ഞു പോവാനായിട്ട് കടന്ന് ചവിട്ടി പിടിക്കും. ഒരുപാട് സമയമെടുക്കും, ഒരുപാട് വർഷങ്ങളെടുക്കും. ചില ആൾക്കാര് ഒറ്റയടിക്ക് അവര് ഉയർന്ന് എത്തുന്നുണ്ട്. അതൊക്കെ എന്തുകൊണ്ടാണ്? എന്താ അവർക്ക് അങ്ങനെ ലഭിക്കാൻ കാരണം എന്താണ്? കഴിഞ്ഞ ജന്മത്തിൽ അവർ അത്രയും കഴിഞ്ഞ ഭക്തിസേവ ജന്മത്തിൽ ചെയ്തിട്ടുണ്ടാവും. ചെയ്തതിന്റെ ബാക്കിയാണ് അല്ലെ അവര് കഴിഞ്ഞ ജന്മത്തിൽ പൂർവ്വജന്മത്തിൽ നേടിയെടുത്തതാണെന്ന് കരുതണം. അവര് അധികം നിയമങ്ങളൊന്നും പാലിക്കാതെ തന്നെ പെട്ടെന്ന് അവർക്ക് ഭക്തി വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്രതീക്ഷിതമായിട്ടുള്ള ഇത് വന്നിട്ടുണ്ടെങ്കിൽ, ഈ നിലയിലുള്ള ഭക്തി സേവനം പൂർവ്വജന്മത്തിൽ നേടിയെടുത്തതാണെന്ന് കരുതണം. അവർക്ക് ഇപ്പോ ഈ കുറെ നാൾ അവര് ഭക്തിയൊന്നും ഇല്ലാതെ ഭൗതികമായിട്ടൊക്കെ നിന്നത് കഴിഞ്ഞ ജന്മം ഒരുപാട് ചെയ്തിട്ട് അവര് വീണുപോയതാ. അപ്പൊ ആ വീണുപോകാൻ കാരണം എന്താണ്? എന്തോ ഒരു അപരാധം ചെയ്തത് കൊണ്ട് താൽക്കാലികമായിട്ട് അവരുടെ ഭക്തിയൊക്കെ ക്ഷയിച്ചു നിന്നതാണ്. പക്ഷെ പെട്ടെന്ന് അവർക്ക് ഉയരാൻ സാധിക്കും. അപ്പോ അതാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ആരെയും ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ അവരെ, ഒരു ഭക്തൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ആ ഭക്തനെ നിന്ദിക്കാൻ പാടില്ല. നമ്മൾ ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം പഠിച്ചിട്ടുണ്ട്. ഏതാണ് ആ ശ്ലോകം എന്നറിയോ? ഏതാണ് ആ ശ്ലോകം? അപിചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സ. ഒരാൾ അത്യന്ത ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ആ വ്യക്തിയെ സാധുവായിട്ട് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. കാരണം അദ്ദേഹം എന്തോ ഒരു ചെറിയ അപരാധം ചെയ്തത് കൊണ്ട് ഭക്തി നിന്നുപോയതാണ്. എന്നാൽ ഉത്തമ ഭക്തരുടെ സമ്പർക്കം കൊണ്ട് അവർക്ക് തിരിച്ച് പുരോഗമിക്കാൻ കഴിയും. അവരെ അതുകൊണ്ട് നിന്ദിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ചെയ്ത ഭക്തി അതൊരിക്കലും നശിച്ചു പോകത്തില്ല. അത് നമ്മൾ അപരാധം ചെയ്തത് കൊണ്ട് അതൊന്ന് മങ്ങിയിരിക്കാം. പക്ഷെ പൂർവാധിക ശക്തിയോടുകൂടി നമ്മൾ ഭക്തി ചെയ്യുകയും ഭക്തന്മാരുടെ സമ്പർക്കം ചെയ്ത് അവരെ സേവനം ചെയ്ത് അവരുടെ കാരുണ്യം ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത ഭക്തിയിലേക്ക് പെട്ടെന്ന് കയറി വരാൻ സാധിക്കും. അപ്പൊ നിന്ദ നമ്മൾ സൂക്ഷിക്കണം. നിന്ദ ചെയ്താൽ അത് താൽക്കാലികമായിട്ട് നിന്നു പോകും. ചിലപ്പോൾ അത് കുറെ നാളിങ്ങനെ മറഞ്ഞിരിക്കും. നമുക്ക് കുറെ ഉയരാൻ സാധിക്കാതെ, ഒന്നും അറിയാതെ അതിങ്ങനെ മറഞ്ഞിരിക്കും. എന്നാൽ നമ്മൾ ഉത്തമ ഭക്തരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ആ താൽക്കാലികമായിട്ട് മറഞ്ഞിരുന്നത് വീണ്ടും ഉയർന്നു വരാൻ സാധിക്കും. അപ്പോ ഈ പെട്ടെന്ന് ഭക്തിയിലേക്ക് വരുന്നത് അവർക്ക് രണ്ടാമതൊരു അവസരം ലഭിച്ചതാ. കഴിഞ്ഞ ജന്മം അവർ അപരാധം ചെയ്തത് കൊണ്ട് താൽക്കാലികമായി നിന്നു പോയതാണ്. ഇപ്പോൾ അവർക്ക് രണ്ടാമത്തെ അവസരം ലഭിച്ചു. അവർ ഉത്തമ ഭക്തരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ഭക്തി ചെയ്യുമ്പോൾ അവർക്ക് പുരോഗമിക്കാൻ സാധിക്കും. ഗുരുസേവ. അപ്പൊ ഗുരുസേവ 2 തരം സേവയുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. വാപ്പു സേവ, വാണി സേവ. ശിഷ്യനും ആത്മീയ ഗുരുവും ഒരിക്കലും വേർതിരിക്കപ്പെടുന്നില്ല. കാരണം ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നിടത്തോളം ആത്മീയ ഗുരു എപ്പോഴും ശിഷ്യനുമായി സഹവസിക്കുന്നു. ഇതിനെ വാണി എന്ന് വിളിക്കുന്നു. ശാരീരിക സാന്നിധ്യത്തെ വാപ്പു എന്ന് വിളിക്കുന്നു. ആത്മീയ ഗുരു ശാരീരികമായി സന്നിഹിതനായിരിക്കുന്നിടത്തോളം ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ ഭൗതിക ശരീരത്തെ സേവിക്കണം. ആത്മീയ ഗുരു ഭൗതികമായി ഇല്ലെങ്കിൽ ശിഷ്യൻ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണം. അപ്പൊ ഭൗതിക ശരീരം സേവിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അദ്ദേഹം ആത്മീയ ഗുരു ഇപ്പം ഭൗതിക ശരീരമായിട്ട് ഇവിടെ ഇല്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ വാണി, അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണ് പാലിക്കേണ്ടത്. നമുക്ക് പ്രഭുപാദർ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രഭുപാദർ എന്തിനാണ് അമേരിക്കയിൽ പോയതെന്ന് ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്? എന്റെ ഗുരു എന്റെ അടുത്ത് പറഞ്ഞു. ഗുരു അപ്പോ ഭൗതിക ശരീരമില്ല, അദ്ദേഹം അപ്പോ ആ സമയത്ത് ഭൗതികമായിട്ടില്ല. എന്നിട്ടും ആ നിർദ്ദേശം എന്നും അദ്ദേഹം ജീവിതത്തിലുടനീളം അദ്ദേഹം കൊണ്ടു നടന്നത് ആ നിർദ്ദേശമാണ്. വാണി സേവയാണ് ചെയ്യുന്നത്. ആത്മീയ ഗുരുവും എപ്പോഴും ശിഷ്യനുമായി സഹവസിക്കുന്നു. നമ്മൾ ഇന്ന് പഠിച്ചില്ലേ, ചക്ഷുദാൻ ദിലോസെ ജന്മേ ജന്മേ പ്രഭുസെ. നമ്മൾ എത്ര ജന്മം എടുത്താലും ഗുരു നമ്മളെ കൂടെ വരും. നമ്മളെ തിരിച്ചു കൊണ്ടുപോകുന്നവരെ ഗുരു നമ്മളെ വരും. എത്ര ജന്മം എടുത്താലും ആ ഗുരുതത്വം നമ്മളെ
തിരിച്ചു കൊണ്ടുപോയി തിരിച്ചു പോകുന്നവരെ നമ്മുടെ കൂടെ ഗുരു കാണും. എല്ലാ ജന്മത്തിലും ആ ഗുരു തന്നെയായിരിക്കും നമ്മളെ എന്താണ് നമ്മുടെ ഹൃദയത്തിൽ ആത്മീയജ്ഞാനം നൽകുന്നത്. ഭാവഭക്തി സ്ഥാനത്തുള്ള വ്യക്തി തെറ്റുകൾ ഉണ്ടെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ തെറ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞ് ആ വ്യക്തിയെ നമ്മള് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് ആ വ്യക്തിയെ നമ്മൾ മാറ്റി നിർത്തണോ, അദ്ദേഹത്തെ കുറിച്ച് കുറ്റം പറയോ ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം ആ ഭാവഭക്തിയിലുള്ള വ്യക്തി ചെയ്യുന്ന തെറ്റ് അത് അത്ര ഗുരുതരമല്ല. കാരണം അത്ര തീവ്രമായിട്ട് ഭക്തി ചെയ്ത ഒരു ആളാണ്. അപ്പൊ അവിടെ അദ്ദേഹത്തിന് ഒരു ചെറിയ അധപ്പതനം സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറ്റാനുള്ള ശക്തി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഒരാൾക്ക് അത് എങ്ങനെ കാണണം, അപ്പൊ നമ്മൾ അങ്ങനെ ഭാവഭക്തിയിലുള്ള വ്യക്തി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ആ തെറ്റിനെ കാണേണ്ടത്? അവഗണിക്കുക, ആ തെറ്റുകളെ അവഗണിക്കുക. ഭക്തിയുടെ ശക്തി കൊണ്ട് വളരെ വേഗം അവർക്ക് പൂർണ്ണമായും തിരിച്ചു വരാൻ സാധിക്കും. നരസിംഹ പുരാണം ഇതിനെ ഉപമിച്ചിരിക്കുന്നത് പൂർണ്ണചന്ദ്രനില് വസൂരി കുത്തുപോലെ പാടുകളുണ്ട്. ആ പാടുണ്ടെന്ന് പറഞ്ഞ് അതിന്റെ ചന്ദ്രപ്രകാശം തടയുന്നില്ല. പൂർണ്ണചന്ദ്രൻ നല്ല പ്രകാശിക്കുന്നുണ്ട്, പക്ഷെ അതിനകത്ത് വസൂരി കുത്തികൾ പോലെ പാടുണ്ട്. ആ പാടുണ്ടെങ്കിലും പ്രകാശത്തിന് ഒരു മാറ്റവും ഇല്ല. അപ്പൊ ഇങ്ങനെ തെറ്റുകൾ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഭക്തിയുടെ ശക്തിക്ക് ഒരു മാറ്റവുമില്ല. ആ ശക്തി അവിടെ നിൽപ്പുണ്ട്. അതിയായിട്ടുള്ള ശക്തി കൊണ്ട് അത് തീർച്ചയായിട്ടും ഈ തെറ്റുകളെ മായ്ക്കാൻ സാധിക്കും. അതാണ് നമ്മളിവിടെ പറഞ്ഞത്. അത്യന്തഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധുവായി തന്നെ കരുതണം. അത് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ 9.30 പറയുന്നതാണ്. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഇത് സാധാരണയുള്ള നമുക്ക് ബാധകമല്ല. കാരണം നമ്മൾ ചിന്തിക്കാം, ഞാൻ തെറ്റ് ചെയ്താലും സാരമില്ല, ഭഗവാൻ എന്നെ സാധുവായിട്ട് കരുതുമല്ലോ. ഇതൊക്കെ ഭാവഭക്തിയിൽ എത്തിയവർക്കാണ് ഇതൊക്കെ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. പിന്നെ അറിയാതെയൊക്കെ നമ്മൾ ചില തെറ്റുകളൊക്കെ ചെയ്തു പോകും. അപ്പൊ അത് മാറ്റി നമ്മൾ തിരിച്ച് കൊണ്ടുവരണം. നമ്മളത് ചെയ്തു സാരമില്ല, ഭഗവാൻ എന്നെ സാധുവായി കാണിക്കലോ എന്ന് പറഞ്ഞ് നിരന്തരം അതേ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. അത് നമ്മൾ 10 അപരാധങ്ങള്, നാമജപത്തിന്റെ 10 അപരാധങ്ങൾ പറയുമ്പോഴേ നമ്മൾ പറയും. 7ാമത്തെ നാമാപരാധം എന്താണ്? 7ാമത്തെ നാമാപരാധം. ഹരേ കൃഷ്ണ. അതേ സെന്റൻസി പറയണമെന്നില്ല, എന്തായിരിക്കും? ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ആ ശക്തിയിൽ, നാമത്തിന് അത്രയും ശക്തിയുണ്ട് പാപങ്ങളെല്ലാം നശിപ്പിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നതല്ലേ. ഇത് നമ്മൾ ഉപദേശാമൃതത്തിൽ പറയുന്നുണ്ട്. ഉപദേശാമൃതത്തില് എന്താ ആനയുടെ കുളിയുമായിട്ട് ഉപമിക്കുന്നുണ്ട്. ആനയുടെ കുളി. പിന്നെ ഈ ക്രിസ്ത്യൻസ് ഒക്കെ എന്താ ഞായറാഴ്ചകളില് പള്ളിയിൽ പോയി കുമ്പസരിക്കും. അതൊക്കെ ഇതുപോലാണ്. കുമ്പസരിക്കും, വീണ്ടും പാപങ്ങൾ ചെയ്യും, വീണ്ടും പോയി കുമ്പസരിക്കും. അപ്പം നാമം ജപിക്കും, പാപം ചെയ്യും, വീണ്ടും നാമം ജപിക്കും. അപ്പൊ ഇതെല്ലാം അപരാധമാണ്. നമുക്ക് ഇത് ശരിക്കും ഈ ഒരു ശ്ലോകം ആപ്ലിക്കബിൾ ആയിട്ടുള്ളത് ഭാവഭക്തിയിലുള്ള ഭക്തന്മാർക്കാണ്. കാരണം അവരുടെ ഭക്തി അത്രയും തീവ്രമാണ്. ദൃഢവിശ്വാസത്തിൽ വർത്തിക്കുന്ന ആൾക്കാരാണ് അവര്. നമ്മളൊക്കെ ഇങ്ങനെ ഭൗതികമായിട്ടുള്ള കെട്ടുപാടുകൾ കാരണം നമ്മൾ ഉയർച്ചയും താഴ്ചയൊക്കെ വന്ന് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് മുകളിലോട്ട് പോകുന്നു, ചിലപ്പോൾ താഴോട്ട് വരും, അങ്ങനെ വീഴ്ചകൾ സംഭവിക്കും. എന്നാൽ നമ്മള് ഭക്തരുടെ സംഘത്തിൽ നിന്ന് നാമം നന്നായിട്ട് ശ്രദ്ധയോടെ നാമം ജപിച്ച് ഭക്തിയുത സേവനം ചെയ്ത് നമുക്ക് പയ്യെ പയ്യെ ഉയരാൻ സാധിക്കും. ഭാവഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ ഭൗതികമായ ക്ലേശങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മള് അതീന്ദ്രിയമാണ്. അതായത് ഈ ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഭാവഭക്തിയിലുള്ള ഭക്തർ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതാണ് ഭാവഭക്തി. നമുക്കിപ്പോ മനസ്സിലായല്ലേ ഭാവഭക്തി? നമ്മളൊക്കെ ചിന്തിച്ചിട്ടുള്ള, നമ്മൾ ഈ ഭക്തിയിൽ വരുന്നതിന് മുമ്പ് ഒരുപാട് ഭക്തരെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് ചില ആൾക്കാരുടെ പ്രകടനമൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവരൊക്കെ എത്ര ഉയർന്ന ഭക്തരാണ്, അവർക്ക് ഭഗവാന്റെ സാമീപ്യമൊക്കെ ഉണ്ടെന്നൊക്കെ ചിന്തിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ ആരാണ് ശുദ്ധഭക്തർ, യഥാർത്ഥത്തിലുള്ള ഭാവഭക്തി എന്താണ്, അവരുടെ സിംറ്റംസ് എന്താണ്, ഇതെല്ലാം നമുക്ക് തിയറി ആയിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ് രൂപഗോസ്വാമി. ഈ ശാസ്ത്രങ്ങളിലൂടെയാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ കാണുന്ന എല്ലാം ഒന്നും സത്യമല്ല. നമുക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ചുറ്റുമുള്ള ആത്മീയവാദികളില് 90% ബ്രഹ്മവാദികളാണ്.
ഒന്നാമത് ശങ്കരാചാര്യ ഫിലോസഫി കൂടുതൽ പ്രചരിച്ചു നിൽക്കുന്നത് കേരളമായതുകൊണ്ടും ഇവിടെയുള്ള മിക്ക ക്ഷേത്രങ്ങളും ആ ഒരു കൺസെപ്റ്റാണുള്ളത്. അപ്പൊ അവിടെയൊക്കെ പല കാര്യങ്ങൾ നടക്കുമ്പോഴും നമ്മൾ അതില് വീണ് പോകരുത്. യഥാർത്ഥ ശുദ്ധ ഭക്തി അത് നമുക്ക് പ്രഭുപാദർ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ ശാസ്ത്രങ്ങളിലൂടെ പഠിച്ച് അത് ഫോളോ ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. ഇന്നിപ്പോ ശ്ലോക ചാൻഡിങ് ആരാണ് ചെയ്യാ? ഇന്ന് വത്സല വത്സല മാതാജി ഉണ്ട്. ആ വത്സല മാതാജി ആണോ? ഓക്കെ ഓക്കെ. ആ. മാതാജിനെ ഞാൻ ഹോസ്റ്റ് ആക്കാം. ആ ഹരേ മാതാജി. കൃഷ്ണ മാതാജി, ഞാൻ ഇന്ന് വിജയനാട് മാതാജിയുടെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്ത ആഴ്ച തൊട്ട് എടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നതാണ്. ഹരേ ഓ. കൃഷ്ണ. ഓക്കെ ഓക്കെ ഓ, അതെയോ? എല്ലാവരും ഓക്കെ ഞാൻ ഓക്കെ. എടുക്കാണ്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ശരി ശരി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പം അത് വത്സല മാതാജി വിജയനാട് മാതാജി അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തെടുത്തോളൂ. കുഴപ്പമില്ല. ഓക്കെ മാതാജി. ഓക്കെ മാതാജി. ഹരേ ഓക്കെ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പം വേറെ സംശയം ഇല്ലെങ്കിൽ എടുക്കാം. എല്ലാവർക്കും ഇന്ന് ശ്ലോക ചൊല്ലി പഠിക്കാം. മാതാജി ഞാൻ കോ-ഹോസ്റ്റ് ആക്കാം. ആ ശരി മാതാജി. ഹരേ കൃഷ്ണ. മാതാജീനെ ഹോസ്റ്റ് ആക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ. വാഞ്ച